കൊങ്കണി കലാകാരന്മാരുടെ താളച്ചുവടിൽ ആലപ്പുഴയിൽ നാടോടി നൃത്തോത്സവം. തിരുവമ്പാടി കൊച്ചുമുല്ലയ്ക്കൽ ക്ഷേത്രാങ്കണത്തിലാണ് നാടോടി കലാരൂപങ്ങൾ അരങ്ങേറിയത്. കുടുംബി സമുദായത്തിനിടയിൽ പ്രചാരമുള്ള കൊങ്കണി നാടോടി കലാരൂപങ്ങളാണ് വേദിയിലെത്തിയത്. ഘുമട്ട നാഞ്ചു, തോളിയ ഖേളു എന്നീ തനത് നൃത്തരൂപങ്ങളാണ് മംഗലാപുരത്തെ ജാനപദ കലാവേദികയിലെ അംഗങ്ങൾ അവതരിപ്പിച്ചത്. അന്യം നിന്നുപോകുന്ന തനതുകലയെ പ്രോത്സാഹിപ്പിക്കാനും യുവതലമുറയ്ക്ക് അതിന്റെ മധുരിമ ആസ്വദിക്കാനുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയും കൊങ്കണി ഭാഷാ സമിതിയും സംയുക്തമായാണ് സംഘാടനം നിർവഹിച്ചത്. മനോരമ ന്യൂസ്, ആലപ്പുഴ.